രാത്രിയിൽ നിങ്ങളോട് സംസാരിപ്പാൻ എൻ്റെ ഹൃദയത്തിൽ പ്രകാശനമുള്ളത് ദൈവത്തിൻ്റെ നദി എന്ന വിഷയമാണ്. ദൈവത്തിൻ്റെ നദി. അതിനുവേണ്ടി തിരുവെഴുത്തിൽ നിന്ന് ചില വചനങ്ങൾ നാം വായിക്കും. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 7:37-38 വാക്യങ്ങൾ. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. നമ്മുടെ അകത്തേക്ക് ഒരു നദി, നമ്മുടെ അകത്തു നിന്ന് ഒരു നദി. ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, അത് നമ്മുടെ അകത്തേക്ക് ഒഴുകുന്നു. കുറച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ അകത്തു നിന്ന് പുറത്തേക്ക് ഒഴുകുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഏതാണ് ഈ നദി? വാക്യം 39, അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. ഏതാണ് ഈ നദി? യേശു കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിച്ചതല്ല, ലഭിക്കുവാനുള്ള. വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. വിശ്വസിക്കുമ്പോൾ ലഭിക്കുന്ന ഒരനുഭവമുണ്ട്, അതിനുശേഷം ലഭിക്കുന്ന ഒരനുഭവവും ഉണ്ട്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. അടുത്ത വചനം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായികയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായികയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. ഈ പറഞ്ഞത് ശരിയാണോ? ആത്മാവ് വന്നിട്ടില്ലേ? ഉണ്ട്. പുതിയ നിയമത്തിൻ്റെ പേജുകളിൽ തന്നെ 1, 2, 3, 4 കാണിക്കാം. തിരുവെഴുത്തുകളിലൂടെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 2:25 25 വാക്യം ഇവിടെ വായിക്കുന്നു, കേട്ടാലും. യെരുശലേമിൽ ശിമോൻ എന്ന് പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവും അവന്റെ മേൽ ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവ് ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് ഭക്തിയോടെ ജീവിച്ച ഒരു പ്രവാചകൻ, ഒരു വിശുദ്ധൻ, അവന്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. അടുത്തത്, ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായി. അവനൊരു സ്പെഷ്യൽ മനുഷ്യനായിരുന്നു. പരിശുദ്ധാത്മാവും അവന്റെ മേൽ ഉണ്ടായിരുന്നു. പിന്നെ കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുൻപേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാട് ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേൽ ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് അവനോട് സംസാരിച്ചിരുന്നു. പരിശുദ്ധാത്മാവിനാൽ അവൻ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. നിയോഗങ്ങളുള്ള മനുഷ്യനായിരുന്നു. വായിച്ചോ. അവൻ ആത്മനിയോഗത്താൽ നിയോഗമുള്ളവന് മനുഷ്യനായിരുന്നു. ആത്മാവിൻ്റെ സാന്നിധ്യം, ആത്മാവിൻ്റെ ശബ്ദം, ആത്മാവിൻ്റെ നിയോഗം ഉള്ള മനുഷ്യനായിരുന്നു. യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തു കൊണ്ടു ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. മതി. അപ്പൊ പരിശുദ്ധാത്മാവ് അതിനു മുമ്പ് ഭൂമിയിൽ വന്നിട്ടുണ്ട്.
ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം 35-ാമത്തെ വാക്യം കേട്ടോളൂ. 35, അതിന് ദൂതൻ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതിൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അതെ, അത് സംഭവിച്ചു. മേരിയുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു, അത്യുന്നതിൻ്റെ ശക്തി അവളെ തട്ടി, അവളെ തൊട്ടു, നിഴലടിച്ചു. ആത്മശക്തിയെപ്പറ്റി നാം ഇനിയും അറിയാനുണ്ട്, ആത്മശക്തിയെപ്പറ്റി നാം ഇനിയും ഗ്രഹിക്കാനുണ്ട്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഉപദേശം എല്ലാ ക്രിസ്തീയ സഭയ്ക്കും ഉണ്ട്. ചിലർക്കില്ലെന്ന് ചിലർ പറയുന്നു, ആ പറയുന്നത് അപവാദമാണ്. അവർക്ക് പരിശുദ്ധാത്മാവില്ല, ഇവർക്ക് പരിശുദ്ധാത്മാവില്ല, മറ്റവർക്ക് പരിശുദ്ധാത്മാവില്ല എന്ന് പറയുന്നത് അപവാദമാണ്. എല്ലാവർക്കും പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവില്ലാത്ത ഏത് ക്രിസ്തീയ സഭയാണ് ഉള്ളത്? എൻ്റെ അറിവിലില്ല. പിന്നെ പ്രശ്നം എന്നാ? മനസ്സിലാക്കിയിരിക്കുന്നതിന് പരിധികളുണ്ട്, ബോധ്യങ്ങൾക്ക് വ്യത്യാസമുണ്ട്, പഠിപ്പിക്കലിന് വ്യത്യാസമുണ്ട്. പരിശുദ്ധാത്മാവ് എല്ലാ കൂട്ടായ്മയിലും ഉണ്ട്, പക്ഷെ പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള അവരുടെ ബോധ്യങ്ങൾ, വെളിപ്പാടുകൾ, അനുഭവങ്ങൾ, പഠിപ്പിക്കലുകൾ പല സഭയ്ക്കും പലതാണ്. പെന്തക്കോസ്തുകാർ എന്ന് പറയുന്ന കൂട്ടർ പരിശുദ്ധാത്മാവിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. പെന്തക്കോസ്തിലുണ്ടായ അനുഭവത്തെയാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് ആ പേര് അവർ ഏറ്റെടുത്തു, അതവർ അഭിമാനമായി സ്വീകരിച്ചു. പെന്തക്കോസ് നാൾ വന്നപ്പോൾ ആദിമസഭ 120 പേരുള്ള സംഘം ഒരു സ്ഥലത്ത് കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കമുണ്ടായി. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ കൂടി വന്ന ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി. അതിന്ന് വരെയും തുടർന്നുകൊണ്ടിരിക്കുന്നു. അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി തീർന്നുപോയി എന്ന് ചില ആളുകൾ ശഠിക്കുന്നു. പക്ഷേ അവരിലും ഇപ്പോൾ ദൈവം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. നന്നായിട്ട് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ആരെയും കാടടച്ച് അധിക്ഷേപിക്കുകയോ വിധിച്ച് തള്ളുകയോ ചെയ്യേണ്ട. കാറ്റിഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു. ദൈവം ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ പറ്റി തെറ്റായി ഗ്രഹിച്ചവരും തെറ്റായി പറഞ്ഞവരും കൃപാവരങ്ങൾക്കെതിരെ പറഞ്ഞവരും ഒക്കെ ആത്മനിറവിലേക്ക് മാറ്റപ്പെടുന്ന ഒരു കാലം. ആത്മാവിൽ സ്വപ്നം കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാവരുടെ മേലും ദൈവം തൻ്റെ ആത്മാവിനെ പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. അതെ, പരിശുദ്ധാത്മാവിനെ പറ്റി എല്ലാവരും പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പഠിപ്പിക്കലുകളിൽ ചില അല്ലറ ചില്ലറ വ്യത്യാസങ്ങൾ ഉണ്ട്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ പഠിപ്പിക്കലുകൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. പക്ഷെ നാമം ഒരു പരിധി വച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നാമം ഒരു പരിധി വച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോയാൽ നമ്മളും അംഗീകരിക്കുകയല്ല. നമ്മുടെ പരിധി എന്താ? 3-ാമത്തെ പാട്ടിൻ്റെ 4-ാമത്തെ ലൈനിൽ വരുമ്പോൾ ഒരു ചെറിയ സംഭവം. അതാണ് നമ്മുടെ പരിശുദ്ധാത്മാവെങ്കിൽ അതിനും അപ്പുറത്തേക്ക് നമുക്ക് പോകണം. സ്തോത്രം. യോഗം തീരാൻ നേരത്ത് പാട്ടുപാടി, ഡ്രമ്മ് കൊട്ടി, കീബോർഡ് വായിച്ച് ഉണ്ടാകുന്ന ഒരു ചെറിയ ആവേശം, അതാണ് നമ്മുടെ പരിശുദ്ധാത്മാവെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മുമ്പോട്ട് പോകണം. ഒരു ദിവസത്തെ ആരാധനയെ മുഴുവനും പരിശുദ്ധാത്മാവ് കൺട്രോൾ ചെയ്താൽ നിങ്ങൾ വിട്ടുകൊടുക്കുമോ? ഒരു ദിവസത്തെ കൺവെൻഷനിൽ ദൈവത്തിൻ്റെ ആത്മാവാദി ശക്തിയോടെ നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ജനത്തെ സ്വാധീനിച്ചാൽ നിങ്ങൾ വിട്ടുകൊടുക്കുമോ? അതോ നിങ്ങൾ കയറി നിയന്ത്രിക്കുമോ? ഈ യോഗം അനുഗ്രഹിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മാവ് യോഗത്തെ ഏറ്റെടുക്കും. സിംഹാസനസ്ഥനായവൻ ദൈവപുത്രൻ ഇവിടെ എഴുന്നള്ളി വരും. അതാണ് ലോകം കാണേണ്ടത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള കുത്തക നമുക്കാണെന്ന് നാം അവകാശപ്പെടുന്നു. അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡി എൽ മൂടിയെ ഒരു യോഗത്തിന് പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ, പരിശുദ്ധാത്മ നിറവിലുള്ള ഒരു യോഗത്തിന് വേണ്ടി പ്രസംഗിക്കാൻ വിളിക്കാൻ ഒരു വലിയ കമ്മിറ്റിയിൽ ചർച്ച നടക്കുമ്പോൾ ഏത് ദൈവം ഉപയോഗിക്കുന്നവരോടും എതിരാളികളുണ്ടല്ലോ, അസൂയക്കാരുണ്ടല്ലോ. അപ്പോൾ ആ കമ്മിറ്റിയിൽ ഒരു ഗ്രൂപ്പ് എഴുന്നേറ്റ് ശക്തമായിട്ട് പറഞ്ഞു, എന്നെ മൂടിയെ വിളിക്കണമെന്നൊരു നിർബന്ധം. അപ്പം വളരെ സൗമ്യതയോടെ പറഞ്ഞു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഉപയോഗിക്കപ്പെടുന്നൊരു മനുഷ്യനാണ് അദ്ദേഹത്തെ, നമുക്ക് വിളിക്കാം. അതിനെ പരിശുദ്ധാത്മാവിൻ്റെ കുത്തക മൂടിക്കണോ?
മോടി കേൾക്കുന്നില്ല, ഇതൊന്നും കേട്ടാൽ പിന്നെ അങ്ങോട്ട് പോകത്തില്ലല്ലോ. കമ്മിറ്റി നടക്കുന്ന ചർച്ചയാണ്. അന്നേരം അവിടെ ഇരുന്നൊരു ഭക്തനായ കമ്മിറ്റി മെമ്പർ എഴുന്നേറ്റ് വെച്ച് പറഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ കുത്തക മോടിക്കല്ല, പക്ഷെ മോടിയുടെ മേൽ പരിശുദ്ധാത്മാവിനൊരു കുത്തകയുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുള്ളതാന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ കുത്തക മോടിയെടുത്തിട്ടില്ല, പക്ഷെ പരിശുദ്ധാത്മാവിന് മോടിയുടെ മേലൊരു സ്വാധീനമുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതെ, നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സഭയാവണം, ആണ്, ആയിരുന്നു, ആവണം, ആവണം, ആവണം. പരിശുദ്ധാത്മാവായിരിക്കട്ടെ കാര്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. നമുക്കാർക്കും ഇവിടെ ഒരു പ്രസക്തിയും ഇല്ലാതെയാവട്ടെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണം നമ്മുടെ ശരീരത്തിന്മേലും നമ്മുടെ ഭരണഘടനയിന്മേലും നമ്മുടെ ചർച്ചിന്മേലും നമ്മുടെ നിയന്ത്രണങ്ങളിലും മുഴുവനും പരിശുദ്ധാത്മാവിനൊരു നിയന്ത്രണം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അപ്പോൾ പരിശുദ്ധാത്മാവ് അതിനു മുമ്പ് മനുഷ്യരുടെ മേൽ വന്നിട്ടുണ്ടോ? ഉണ്ട്. ശിമോന്റെ മേലുണ്ടായിരുന്നു, മേരിയുടെ മേലുണ്ട്. പുതിയ നിയമത്തിൻ്റെ പേജുകളിലേ ഞാൻ വായിക്കുന്നത്, പുതിയ നിയമത്തിൻ്റെ പേജുകൾ, പഴയ നിയമത്തിലെ വായിക്കാം, സമയമില്ല. അപ്പോൾ മേരിയുടെ മേൽ വന്നു, വന്നു മേരി, മേരിയുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. വാക്യം 35, ലൂക്കോസ് 1:35 ഒന്നുകൂടെ വായിച്ചോ. അതിന് ദൂതൻ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, വരും, അത്യുന്നതിന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകിയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചർച്ചക്കാരി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്നു പറഞ്ഞു വന്നവൾക്ക് ഇത് 6-ാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ശ്രദ്ധിക്കണം, ചരിത്രത്തിൽ നടന്നിട്ടില്ലാത്തതും ഇനി ഒരിക്കലും നടക്കാത്തതുമായ ഒരു കാര്യം മേരിയുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഓരോ വാക്കും ശ്രദ്ധിക്കണം, റെക്കോർഡ് ചെയ്തോണം. ചരിത്രത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടില്ലാത്തതും ഇനി നടക്കാൻ സാധ്യതയില്ലാത്തതും പാടില്ലാത്തതുമായ ഒരു കാര്യം മേരിയിൽ സംഭവിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ അടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ പറയണം, ഇന്നുവരെ നടന്നിട്ടില്ലാത്തത് ചിലത് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നുവരെ നടന്നിട്ടില്ലാത്തത് ചിലത് എൻ്റെ വീട്ടിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നുവരെ ഒരു ചരിത്രത്തിലും വായിച്ചിട്ടില്ലാത്തത് എൻ്റെ ശരീരത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് വരെ ഒരു മെഡിക്കൽ സയൻസിനും വെളിപ്പെടാത്ത ചിലത് എൻ്റെ തലമുറയിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നുവരെ ഒരു സഭാ ചരിത്രത്തിൽ സംഭവിക്കാത്തത് എൻ്റെ സഭയിൽ നടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഏത് കാര്യം പറയുമ്പോൾ നടന്ന ഏതോ കഥ വെച്ചോണ്ടാ പറയുന്നത്. കൊറിയയിലെ പോലൊരു ഉണർവ്, മാളികമുറിയിലെ പോലൊരു ഉണർവ്, കാരാഗ്രഹത്തിലെ പോലൊരു വിടുതല്, ഇതൊന്നും അല്ലെന്നാ നിനക്ക് വേണ്ടി ചെയ്യാൻ പോണത്. ചരിത്രത്തിൽ സംഭവിക്കാത്തത് ഇന്ത്യയിൽ സംഭവിക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? ഒരു ചരിത്രത്തിന് വായിക്കാത്തത് ഇന്ത്യൻ സഭയ്ക്ക് വേണ്ടി ദൈവം ചെയ്യുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? കരങ്ങളെ തട്ടി അത് സ്വീകരിക്ക. ദൈവത്തിന്റെ തേജസ് കരിസ്മ ക്രൂസൈഡിൽ വലിയ മഹത്വത്തോടെ ഇറങ്ങുന്നത് പ്രതീക്ഷിച്ച് സ്വപ്നം കണ്ടോണ്ടിരിക്കണം. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മേഘം ഈ കൂടാരത്തിന്റെ മേൽ ഇറങ്ങുന്നത് ആത്മാവിൽ കണ്ടുകൊണ്ട് സ്തോത്രം പറയണം. മേരി സ്വപ്നം കണ്ടിട്ടില്ലാത്ത കാര്യം, മേരി ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടില്ലാത്ത കാര്യം, ആരോട് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു കാര്യം, നിന്നോട് ദൈവാത്മാവ് പറയുന്നത് ഇതിനു മുമ്പ് ആരോടും പറയാത്തതാണെങ്കിൽ നീ അത് ഏറ്റെടുക്കുവോ? നിന്നോട് ദൈവാത്മാവ് പറയുന്നത് ചരിത്രത്തിൽ ഇന്നുവരെ നടക്കാത്തതാണെങ്കിൽ നീ അത് ഏറ്റെടുക്കുമോ? നിന്നോട് ദൈവാത്മാവ് പറയുന്നത് നിന്റെ പൂർവികന്മാർ അനുഭവിച്ചിട്ടില്ലാത്താണെങ്കിൽ നീ അത് ഏറ്റെടുക്കുമോ? ആരെയാ പേടിക്കുന്നേ? ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ നിന്റെ ദേഹത്തെ വിട്ടുകൊടുക്ക, നിന്റെ ശരീരത്തെ വിട്ടുകൊടുക്ക, നിന്റെ ദേഹിയെ വിട്ടുകൊടുക്ക. ഈ പ്രസംഗം തീരുന്നതിന് മുമ്പ് ഇവിടെ ചിലത് സംഭവിക്കും. നടന്നത് മാത്രം സ്വപ്നം കാണരുത്. നടന്നത് ചെയ്യേണ്ട കാര്യം ദൈവത്തിനില്ല. ഒരു ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉത്തരം പറയണം. തിരുവല്ല നദി വല്ലതും ഉണ്ടോ? തിരുവല്ലയിൽ നദി വല്ലതും ഉണ്ടോ? കൊഴിഞ്ചലിലുണ്ടല്ലോ അല്ലേ. ഒരു നദിയിൽ ഒന്നിക്കൂടുതൽ പ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളൊരു കൈപോക്കി ഒരുപാട് കൈകൾ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് തെറ്റാന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ കല്ലെറിയരുത്. ഒരു നദിയിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇറങ്ങാൻ ഒക്കുകയില്ല. അതിനാ പാസ്റ്ററേ, നിങ്ങൾ ഇറങ്ങിയപ്പോൾ ആ വെള്ളം ഒഴുകിപ്പോയി. ആ പാടവിടെയുണ്ട്, ആ സ്ഥലം അവിടെയുണ്ട്, ആ വെള്ളം അവിടെ ഇല്ല.
ഒരു നദിയിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇറങ്ങാൻ ആർക്കും പറ്റിയല്ല. എന്നാ സന്ദേശം? നദി എന്നും പുതിയതാ. പ്രകൃതിയിലെ നദി എന്നും പുതിയതാണെങ്കിൽ ദൈവത്തിന്റെ നദി ഓരോ സെക്കൻഡിലും പുതിയതാ. ചരിത്രത്തിൽ ഇതുവരെ നടക്കാത്തത് ഇന്ന് രാത്രി മേരി കേൾക്കുന്ന വചനം, മേരി കേൾക്കുന്ന വചനം. മേരി റീസൺ ചെയ്യുകയാണെങ്കിലോ, ഇത് ഞങ്ങളുടെ വീട്ടിൽ നടന്നിട്ടുണ്ടോ? ഇല്ല. നിന്റെ വീട്ടിൽ നടത്താൻ ഹോളി സ്പിരിറ്റ് വരേണ്ട കാര്യമുണ്ടോ? നമ്മുടെ സഭയിൽ നടന്നിട്ടുണ്ടോ? നിന്റെ സഭയിൽ നടന്നിട്ടുള്ളതും അല്ലെന്ന് ചെയ്യാൻ പോണത്. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പുതിയതൊന്ന് എന്നിൽ ചെയ്യാൻ കഴിയുമെന്ന് എത്ര പേർ പൊട്ടനെ പോലെ വിശ്വസിക്കും? പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ഇതുവരെ നടക്കാത്തതൊന്ന് എൻ്റെ ശരീരത്തിൽ ചെയ്യാൻ കഴിയും, എൻ്റെ വീട്ടിൽ ചെയ്യാൻ കഴിയും, എൻ്റെ തലമുറയിൽ ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ എല്ലാം മറന്നു ദൈവത്തിന് മഹത്വം കൊട്. ആരോ നിങ്ങളെ ബന്ധിച്ചിട്ടുണ്ട്, ആരോ നിങ്ങളെ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി ആത്മാവിലൊന്ന് ഒന്ന് കൈ വീശി ദൈവത്തെ സ്തുതിച്ച് ആ കെട്ടൊന്ന് അഴിഞ്ഞു പോട്ട്, ആ കെട്ടൊന്ന് അഴിഞ്ഞു പോട്ട്. ഈ വചനം കൊണ്ട് ബന്ധിച്ചു കളയും, വചനം കൊണ്ട്. അതഴിക്കാൻ സാധാരണക്കാർക്ക് പറ്റിയതല്ല. വചനം പറഞ്ഞ് കെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. ഇതൊരു പുതിയ ഉപദേശമാണല്ലോ. ഒരു പുതിയ ഉപദേശമല്ല, യേശു കർത്താവിൻ്റെ അടുക്കൽ പിശാച് എന്നാ പറഞ്ഞിട്ടുണ്ടോ വന്നേ? മനോരമ ലിങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ വന്നേ? അല്ല, വചനത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? വചനം പറഞ്ഞ് കെട്ടുന്ന ചില ദുഷ്ട വ്യാപാരമുണ്ട്. ഇന്ന് രാത്രി അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ആ കെട്ട് ഞാൻ അഴിക്കുക. തിരുവല്ല പട്ടണത്തിൽ ഇന്ന് രാത്രി ഞാൻ അഴിക്കുക. മേരി കേൾക്കുന്ന ദൂത് ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ല. കുടുംബത്ത് നടന്നിട്ടുണ്ടോ? ഇല്ല. മെഡിക്കൽ സയൻസ് അംഗീകരിക്കുമോ? ഇല്ല. ഇനി ഞാൻ പറയുമ്പോൾ ഇച്ചിരി അപകടമുള്ള കാര്യം ഞാൻ പറയാൻ പോണേ. ബിബ്ലിക്കലി നടന്നിട്ടുണ്ടോ? മേരി കേൾക്കുന്ന ദൂത് ബിബ്ലിക്കലി നടക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല. നടന്നാൽ അവളെ എന്ത് ചെയ്യണം? കല്ലെറിഞ്ഞ്. ഹാ, പ്രൈസ് ദ ലോർഡ്. ഈ തലമുറയിൽ ആത്മാവിൻ്റെ ചലനത്തിന് വേണ്ടി എത്ര പേർ തങ്ങളെ തന്നെ വിട്ടുകൊടുക്കും? അവൾ അവളുടെ ജീവിതം പോലും ബലി കൊടുക്കുക. പരിശുദ്ധാത്മാവ് പറഞ്ഞ ദൂതിൻ്റെ മുമ്പിൽ അവൾ പറഞ്ഞ വാക്ക് എന്നറിയോ? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. എന്ത് വരുമെന്ന് ഓർത്തിട്ടാ ഒന്നും ചിന്തിക്കാതെ അവൾ അങ്ങ് തീരുമാനമെടുത്തു. ജോസഫ് അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പരിശുദ്ധാത്മാവ് അതേ ഗബ്രിയലിനോട് പറഞ്ഞു, ജോസഫിനെ പോയി കാണാൻ. നീ ആത്മനിറവിന് നിന്നെ തന്നെ വിധേയപ്പെടുത്തിയാൽ നിനക്കെതിരെ സംസാരിക്കുന്ന വായെ അടപ്പിക്കാൻ ഗബ്രിയൽ അവരുടെ വീട്ടിൽ ചെല്ലും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി, ഇടപെടലിന് വേണ്ടി സ്വന്തം ശരീരത്തെ, സ്വന്തം ഗർഭപാത്രത്തെ, സ്വന്തം ജീവിതത്തെ ആരോടും ചോദിക്കാതെ അടിയറ വെച്ച മേരിക്ക് വേണ്ടി ജോസഫിനോട് സംസാരിക്കാൻ ഗബ്രിയലിനെ വിട്ടെങ്കിൽ ഈ രാത്രി ഈ ശബ്ദം ഇവിടെയും എവിടെയും കേൾക്കുന്നവർക്ക് വേണ്ടി അവർക്കെതിരെ അനങ്ങുന്ന മുഴുവൻ വ്യക്തികളോട് ഇടപെടാൻ ഗബ്രിയേലിന് ഇന്ന് രാത്രി ഓർഡർ കൊടുക്കുന്ന ഒരു സ്വർഗം ജീവിക്കുന്നു. രാത്രി ജോസഫ് തീരുമാനമെടുത്തു, ഉപേക്ഷിക്കാം, ഉപേക്ഷിക്കാം. കണ്ണടച്ച് ഉറക്കം കയറിയപ്പോൾ ദൂതം വന്നു, ജോസഫേ അനങ്ങി പോകരുത്, അവളിൽ ഉൽപാദിതമായത് ഹോളി സ്പിരിറ്റിനാലാണ്.
പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുത്തിയാൽ നിനക്ക് വേണ്ടി ഇടപെടാൻ സ്വർഗമുണ്ട്. പരിശുദ്ധാത്മാവിന് നിന്നെ തന്നെ വിധേയപ്പെടുത്തിയാൽ നിനക്ക് വേണ്ടി ഇടപെടാൻ സ്വർഗമുണ്ട്. വിശ്വസിക്ക ചെറുപ്പക്കാരി, വിശ്വസിക്ക യൗവനക്കാരാ, വിശ്വസിക്ക. ചരിത്രത്തിൽ കണ്ടതൊന്നും ചെയ്യാനല്ല നിന്നെ കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്. തികച്ചും പുതിയതൊന്നും ചെയ്യാൻ, തികച്ചും അസാധാരണമായതൊന്നും ചെയ്യാൻ ദൈവാത്മാവ് നിന്നെ വിളിക്കുന്നു, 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 വിളിക്കുന്നു. മേരി പാവം പെൺകുട്ടിയല്ലേ, പാവം പെൺകുട്ടിയല്ലേ, അവക്ക് കൺഫ്യൂഷൻ വരുമെന്ന് ദൈവത്തിനറിയാം, കൺഫ്യൂഷൻ വരുമെന്ന് ദൈവത്തിനറിയാം. ഈ മീറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ നല്ല ആവേശം, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ ഫയർ എഞ്ചൻ വരും. ഫയർ എഞ്ചൻ എന്നാ? തീ കെടുത്തുന്ന എഞ്ചൻ. ആ പേര് ഫയർ എഞ്ചിൻ, അകത്ത് വെള്ളം. ഫയർ എഞ്ചിനകത്ത് ഫയറുണ്ടോ? ഇല്ല. പേരെന്നാ? ഫയർ എഞ്ചിൻ. വാട്ടർ എഞ്ചിൻ എന്നാക്കണം അതിൻ്റെ പേര്. ജോലി എന്നാ? തീ കെടുത്തുക എന്ന് പറയുന്ന ഒറ്റ ജോലിയാ. വാക്കുകൊണ്ടും പേന കൊണ്ടും തീ കെടുത്തുക, കോൺട്രാക്ട് എടുത്തിരിക്കുക. പ്രൈസ് ദി ലോർഡ്. മെഴുകുതിരി കണക്കെടുത്താം, കൈവിളക്ക് കണക്കെടുത്താം, ആളിക്കത്താൻ തുടങ്ങിയാൽ കെടുത്താൻ വരുന്നവൻ അതിനകത്ത് കത്തിപ്പോകും. അവനെ കൂടെ സ്വാധീനിക്കും, അവനെ കൂടെ വലിച്ചടുപ്പിക്കും. ഹാ, പൊള്ളിക്കാത്ത ഒരു തീയ്, ദഹിപ്പിക്കാത്ത ഒരു തീയ് ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. ന്യായവിധിയുടെ തീ ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. ന്യായവിധിയുടെ തീ ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ന്യായവിധിയുടെ അല്ലാത്ത തീ ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. അനുഗ്രഹത്തിൻ്റെ തീയ്, ശുദ്ധീകരിക്കുന്ന തീയ്, പൊള്ളാത്ത തീയ്, ദഹിപ്പിക്കാത്ത തീയ്, ചാർജാക്കുന്ന തീയ്, ആവേശഭരിതനാക്കുന്ന തീയ്, ഓ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിക്കുന്ന തീയ്. ഈ റോഡിൽ കൂടെ മുഴുവൻ പോകുന്ന മുഴുവൻ കാറിൻ്റെ അകത്ത് തീ അറിയാവോ? തീ ഇല്ലാതെ ഒരു വണ്ടി ഇവിടുന്ന് അനങ്ങത്തില്ല. ഇന്ന് രാത്രി നിന്റെ സ്പീഡ് കൂട്ടാൻ ഒരു തീ കൊണ്ട് ഇവിടുന്ന് പൊക്കോണം. ആമേൻ. ഇനി അടുക്കള തീയില്ലെങ്കിൽ കുടുംബം എങ്ങനെ മുമ്പോട്ട് പോകും? പക്ഷേ സൂക്ഷിച്ച് വേണം തീയോടെ ഇടപെടാനെന്ന് മാത്രം. തീ ഇല്ലാതെ ഒന്നും നടക്കത്തില്ല. പോട്ടെ, നമ്മുടെ വിഷയം. മേരി ഭയപ്പെട്ടു. മേരി ആരോടാ ചോദിക്കുന്നത്? പരിശുദ്ധാത്മാവിനാടി നന്ദി പറയുന്നു. മേരി, മുത്തുകളെ പന്നിയുടെ മുമ്പിലിടരുത്. അഭിഷേകത്തിൻ്റെ കാര്യം അഭിഷേകമുള്ളവരോട് പറയണം. ദർശനത്തിൻ്റെ കാര്യം ദർശനമുള്ളവരോട് പങ്കിടണം. വെളിപ്പാടിൻ്റെ കാര്യം വെളിപ്പാട് കണ്ടിട്ടുള്ളവരോട് പറയണം. മനസ്സിലാവുന്നുണ്ടോ? അതിന് പരിശുദ്ധാത്മാവ് ഒരു ക്ലൂ കൊടുത്തു. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് വാർദ്ധക്യത്തിൽ ഗർഭിണിയാണ്. വച്ചി എന്തൊക്കെയാ വിളിച്ചത്, പക്ഷേ വകുപ്പ് മാറി. ഇതെന്തിനാ പറഞ്ഞെന്നറിയാമോ? വേണേ ഒന്ന് പോയി കണ്ടോളാനാ. വേറെ ആരെയും കാണാതിരിക്കുക നല്ലത്. സ്തോത്രം. അന്നും ഇന്നും നിന്റെ ഉള്ളിലുള്ള ആത്മീയ അഗ്നിയെ, ആത്മാവിനെ കെടുക്കരുത്. കെടുത്തുന്ന ആളുകൾ മനഃപൂർവ്വമല്ല, ഉണ്ട്. നേരെ എന്നായിരുന്നറിയോ? ഹൈ റേഞ്ചിനുള്ള വണ്ടി പിടിച്ചു. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദിയ പട്ടണത്തിൽ ബെത്തപ്പെട്ട് അടിവരെ ഇട്ടോണം. പിക്നിക്ക് പോയതല്ല, റിസ്ക് ആയിരുന്നു ആ ജേണി. ബെത്തപ്പെട്ട്, സ്തോത്രം. സുഖകരമായ യാത്ര അല്ലായിരുന്നു, ബെത്തപ്പെട്ടുള്ളൊരു യാത്രയായിരുന്നു. എന്തിനാണെന്നറിയാവോ? ഈ അനുഭവം പങ്കിടാൻ ഒരാളെ തപ്പിപ്പോയതാ. എൻ്റെ പൊന്നെ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പങ്കിടാനൊന്നും ഇവിടെ ആരും ഇല്ല. വേറെ വല്ലതൊക്കെ ആണെങ്കിൽ പറയാനും പറയിപ്പിക്കാനും ഇഷ്ടം പോലെ ആളുണ്ട്. ആത്മാവിൻ്റെ കാര്യം അഭിഷേകത്തിൻ്റെ കാര്യം പറയാൻ ആരും ഇല്ലല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ ആരുണ്ട്? ഈ പുള്ളിക്കാരത്തി അവിടം വരെ ചെന്ന് കേട്ടോ. ചെന്നിട്ട് വാക്യം 40 സെക്കരിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്നിച്ചു. വാതുക്കൾ നിന്നുകൊണ്ട് വന്നിച്ചു. എങ്ങനെ? എൻ്റെ അഭിപ്രായം പറഞ്ഞോട്ടെ. അല്ലേലുയാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു വാക്ക് അവിടെ ചേർത്തു, വന്ദനം എന്ന് പറഞ്ഞു കാണുകയില്ല. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ് അന്ന് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. സ്തോത്രം. അല്ലേലുയ ഉണ്ട്. വാതുക്കിലോട്ട് ചെന്ന് ഗേറ്റിലോട്ട് പിടിച്ചോണ്ട് അല്ലേലുയ. ഇത് ഇടിവെട്ടുപോലെ സക്കരിയാവിൻ്റെ വീട്ടിലോട്ട് കയറി. വീട്ടിലുള്ളവർ അൽമാവിലായി. ഇങ്ങനെയൊക്കെ അല്ലേലിയ പറയുന്നവർ നമ്മുടെ ഇടയിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പം മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിയുക, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിയുക. എന്നാ അറിഞ്ഞു നീ ഇത്ര നാളായിട്ട്?
നീ ദൈവത്തെ ഒന്ന് വാതുറന്ന് സ്തുതിച്ചു നോക്ക്. നിന്റെ കെട്ട് പൊട്ടുന്ന ഞാൻ കാണിച്ചു തരാം. നിനക്ക് മാത്രം നിന്റെ അടുത്തിരിക്കുന്നവർക്കും കൊണ്ട് വിടുതൽ വ്യാപരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിന്റെ അടുത്തിരിക്കുന്നവർക്കും കൊണ്ട് വിടുതൽ വ്യാപരിക്കും. അവളെ വാതിക്കലോട് ചെന്ന് അല്ലേലൂയ പറഞ്ഞു. അല്ലേലൂയ പറഞ്ഞപ്പോൾ മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. ഞാൻ ചോദിക്കുന്നു, പിള്ള തുള്ളുമ്പോൾ തള്ള എൻ്റെ അടുക്കായിരിക്കും? തള്ള തുള്ളാതിരിക്കുമോ? എലിസബത്ത് മേരി മുറ്റത്ത് നിന്ന് തുള്ളുന്നു. ഈ ഭാഷ ഉപയോഗിക്കുന്നത് ശരിയാണോ? ഇല്ലെങ്കിൽ ക്ഷമിച്ചേരെ, ബൈബിളിൽ തുള്ളി എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ പറയുന്ന എന്നാ കുഴപ്പം? പണ്ടൊക്കെ നമ്മുടെ യോഗത്തിന് പോകുന്നവരെ വിളിച്ചുകൊണ്ട് കളിയാക്കുന്നതിനാണെന്നറിയോ? തുള്ളാൻ പോയോ എന്നാണ് ചോദിക്കുന്നത്. വെറുതെ പറയുന്ന, എവിടെയെങ്കിലും ആരും തുള്ളുന്നില്ല? ഉണ്ടോ? ഒന്നോ രണ്ടോ പാവപ്പെട്ടവരല്ലാതെ ആരാ തുള്ളുന്നത്? നല്ല കാറേ വരുന്നവരാരും അനങ്ങി കൊടുക്കത്തില്ല. വല്ല പാവങ്ങളും അല്ലേ തുള്ളിയിട്ടുള്ളൂ? ആ പാവങ്ങൾ തുള്ളിയത് കൊണ്ടല്ലേ ഈ സഭ ഉണ്ടായത്? കുറച്ച് പാവങ്ങൾ തുള്ളിയത് കൊണ്ടല്ലേ പെന്തക്കോസ്ത് ഇവിടെ വേരി പിടിച്ചത്? ഇനി കേട്ടണോ? എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. മൂന്നാമത്തെ കക്ഷിയെ കിട്ടി. എലിസബത്തിൽ പരിശുദ്ധാത്മ നിറവുണ്ടായിരുന്നു. ഷിമോനിലുണ്ടായിരുന്നു, മേരിയിലുണ്ടായിരുന്നു, എലിസബത്തിലുണ്ടായിരുന്നു. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അടുത്ത വാക്ക് എൻ്റെ ബൈബിളിൽ ഇങ്ങനെയാണ്, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. സ്ത്രീകൾ ഒച്ച എടുക്കുമോ? സ്ത്രീകൾ ഒച്ച എടുക്കുകയില്ല. സ്ത്രീകൾ പറഞ്ഞാൽ അടുക്കളയിലേ കേൾക്കത്തുള്ളൂ. അഭിഷേകം വന്നാ വകുപ്പ് മാറി. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു സഹോദരിമാരുടെ ഇടയിൽ. ദൈവം ഉണർവയ്ക്കാൻ പോകുന്നു. പ്രവാചകിമാർ ഈ രാജ്യത്തിന് വേണ്ടി എഴുന്നേൽക്കാൻ പോകുന്നു. ഇനി നിങ്ങൾക്ക് ഇടിച്ചിരുത്താൻ പറ്റില്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തിയേറിയ പ്രവാഹം ദൈവമില അയക്കുന്നു. ശബ്ദത്തിൽ അഭിഷേകമുണ്ട്. അഭിഷേകത്തിൽ ഒരു പാട്ടുപാടിയാൽ ദേശം ഇളകും. അഭിഷേകത്തിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ദേശം ഇളകും. അഭിഷേകത്തിൽ ഒരു വചനം പറഞ്ഞാൽ ഏറ്റെടുത്തോ. യേശുവിന്റെ കുരിശിന്റെ അവിടെ ചോട്ട് നിൽക്കാൻ പാവപ്പെട്ട സ്ത്രീകളെ ഉണ്ടായിരുന്നുള്ളൂ. യേശു ഉയർത്തെഴുന്നേറ്റത് കാണാൻ ഒരു സ്ത്രീയാണ് ഉണ്ടായിരുന്നത്. ഉയർപ്പിന്റെ ദൂത് പറയാൻ ഒരു സ്ത്രീയാണ് ഏൽപ്പിച്ചതെങ്കിൽ അടുത്ത ഉണർവിന് വേണ്ടി സ്ത്രീകളുടെ ഇടയിൽ ഒരു വലിയ തീതയോ വഹിക്കുന്നു ഇപ്പോൾ. അത് കത്തത്ത് എലിസബത്ത് ഉച്ചത്തെ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭപോലെ അനുഗ്രഹിക്കപ്പെട്ടത്. നമ്മുടെ ഇടയിൽപ്പെട്ട ഒരു ജൂനിയർ പെൺകുട്ടി കൃപാവരം പ്രാപിച്ചാൽ അഭിനന്ദിക്കാൻ നമുക്ക് പറ്റുമോ? നമ്മൾ ഉടനെ പറയും അത് കളാതെ ഒരു രണ്ട് കൊല്ലം നോക്കിയിട്ട് നമുക്ക് പറയാം. അപ്പോഴത്തേന് തീർന്നു കിട്ടും. സീനിയർ എന്നോട് ക്ഷമിക്കണോ? മോസ്റ്റ് റെവറൻ ഡോക്ടർ സക്കറിയാവുടെ ഭാര്യ. പുള്ളിക്കാരത്തി മോശമായിരിക്കുകയല്ലേ? പുള്ളിക്കാരത്തി വല്ല വിട്ടുവീഴ്ച കാണുമോ? ഇങ്ങനെ ഒരു പെങ്കൊച്ചിനെയൊക്കെ അഭിനന്ദിക്കണമെങ്കിൽ അഭിഷേകത്തിന് മാത്രം കഴിയത്തുള്ളൂ, ആത്മനിറവിൽ മാത്രമേ പറ്റത്തുള്ളൂ. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിൻ്റെ ഗർഭപോലും അനുഗ്രഹിക്കപ്പെട്ടത്.
എൻ്റെ കർത്താവിൻ്റെ ബാധ. കർത്താവിൻ്റെ അമ്മയെ ബഹുമാനിക്കാനെന്നാ ഇത്ര വിഷമം? ഞാൻ കർത്താവിൻ്റെ അമ്മയൊക്കെ ചുമ്മാ ബാക്കി കൂടെ അസഭ്യം പറയുന്നത് എന്ത് മോശമെന്നറിയോ? ആരാധിക്കരുത്, പക്ഷെ ബഹുമാനിക്കരുതെന്ന് എവിടെ എഴുതിയിട്ടുണ്ടോ? പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. അങ്ങനെ ഒരു സ്ത്രീ ഭൂമി വരെ ഉണ്ടോ? നിന്റെ പ്രാണനിലൂടെ വാള് കിടക്കും. ഓ, അതെന്താണെന്നറിയാവോ? കുരിശാ, കുരിശ്. തൻ്റെ പുത്രൻ, നൊന്ത് പ്രസവിച്ച മകൻ, 33 തിരുവയസിൽ വിലാപ്പുറം കുന്തങ്ങട് കുത്തി പൊളിച്ച് കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് ഈ സ്ത്രീ വാവിട്ട് കരഞ്ഞ് ബോധം കെട്ട് വീഴാതെ ഇരുന്നതിന്റെ കാരണം പണ്ട് കേട്ട ദൂത് അകത്തിരുന്നത് കൊണ്ടാ, പണ്ട് കേട്ട ദൂത് അകത്തിരുന്നത് കൊണ്ടാ. നിന്നോട് ദൈവാത്മാവ് 2018 പറഞ്ഞ ദൂത് മുറുക പിടിച്ചോ, വരുന്ന ദിവസങ്ങളിൽ അത് നിനക്ക് പ്രയോജനപ്പെടും. എന്റെ കർത്താവിന്റെ മാതാവ് എന്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്നുണ്ടായി? എൻ്റെ മോളെ, നിൻ്റെ വന്ദനസ്വരം എൻ്റെ ചെവി വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. പ്രിയപ്പെട്ട സഹോദരിമാരെ, വായിൽ നിന്ന് വരുന്ന വാക്ക് മറ്റൊരുത്തനിൽ ആത്മനിറവുണ്ടാക്കണം. നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് മറ്റൊരുത്തനെ ആത്മനിറവിലേക്ക് നടത്തണം. ഹാ, കർത്താവ് തന്നോട് അല്ലി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എനിക്ക് ആ ഭാഗ്യം വായിക്കുമ്പോൾ ഭയങ്കര ചിരി വരും. എന്നാണെന്നറിയോ, ആ പറഞ്ഞതിനകത്ത് വേറൊരു അർത്ഥമുണ്ട്. ഒരു ഭാഗ്യം കിട്ടവൻ ഇവിടെ കിടപ്പുണ്ട്. നീ ഭാഗ്യമുള്ളവളാ. ഇവിടെ ഒരു പുള്ളിയുണ്ട്, ഇപ്പം നിലത്തെടുത്ത് പഠിക്കുക. സ്തോത്രം. ആരാ അത്? ആ സക്കറിയ ചായന. മിണ്ടാട്ടം ഇല്ല. സ്തോത്രം. എന്നാ കാര്യം? വിശ്വസിക്കാഞ്ഞുകൊണ്ടാണ്. ആ വേറൊന്നും ചെയ്തിട്ടില്ല, മദ്യപിക്കോ അങ്ങനെയുള്ള യാതൊരു കുഴപ്പം പുള്ളിക്കില്ലായിരുന്നു, വിശ്വസിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോളെ ശബ്ദം നിന്നുപോയി. ശബ്ദമുള്ളപ്പോൾ സ്തുതിച്ചോണം, ശബ്ദമുള്ളപ്പോൾ ആരാധിച്ചോണം, ശബ്ദമുള്ളപ്പോൾ അത് പ്രയോജനപ്പെടുത്തിക്കോണം. നിന്റെ ശബ്ദം എന്തിനുപയോഗിച്ചു? നിന്റെ ശബ്ദം എന്തിനുപയോഗിച്ചു? നിന്റെ ശബ്ദം എന്തിനുപയോഗിച്ചു? ഇതാ ഒരു ന്യൂ ജനും ഒരു ഓൾഡ് ജനും കൂട്ടിമുട്ടുന്നു. ഒരു ന്യൂ ജനറേഷൻ വിശ്വാസിയും ഒരു ഓൾഡ് ജനറേഷൻ വിശ്വാസിയും കൂട്ടിമുട്ടുന്നു. മേരി ഇപ്പോൾ ഒരു പുതിയ വരം പ്രാപിച്ചിരിക്കുന്നു, ചരിത്രത്തിൽ നടക്കാത്ത വെളിപ്പാടുമായി വന്നിരിക്കുന്നു. പക്ഷെ മേരി ഒരു കാര്യം മനസ്സിലാക്കണം, നഗളിക്കരുത്. നിങ്ങൾ വലിയ സീനിയറാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ, എനിക്ക് കിട്ടിയല്ലോ എന്ന് പറയരുത്. ഈ സീനിയേഴ്സ് ഉള്ളതുകൊണ്ടാ ഇതൊക്കെ ഇവിടെ നടന്നത്. അവർ കഷ്ടപ്പെട്ടതൊന്നും മറക്കരുത്, അവർ പട്ടിണി കിടന്ന് മറക്കരുത്, അവർ ഉപസിച്ചതും പ്രാർത്ഥിച്ചതും മറക്കരുത്, അവർ കണ്ണുനീരോടെ വിതച്ചത് മറക്കരുത്. എന്തെങ്കിലും ഒരു വെളിപ്പാട് കിട്ടിയാൽ പിന്നെ നഗളമാ, എന്തെങ്കിലും ഒരു ദൈവിക സ്പർശനം കിട്ടിയാൽ പിന്നെ പ്രായമുള്ളവരെ എല്ലാം കളിയാക്കുക, മുൻകാല ശുശ്രൂഷകരെ എല്ലാം ഇടിച്ചിരുത്തുക ചെയ്യരുത്. മേരി നേരെ സെക്രട്ടറിയുടെ വീട്ടിലോട്ട് പോയി. കൃപ നഷ്ടപ്പെട്ടിരിക്കുകയല്ലേ എന്നൊന്നും ചോദിച്ചില്ല. വെറുതെ എന്തിനാ ഉള്ളത് കളയുന്നേ? താഴെ വിനയപ്പെട്. ദൈവം അവനെ ഉപയോഗിക്കും, നിന്നെ ഉപയോഗിക്കും. ഈ മേരിയുടെ സന്ദർശനം എന്ത് സംഭവിച്ചെന്നറിയാമോ? ആ കുടുംബത്തിലും വലിയ മാറ്റം ഉണ്ടാക്കി, ആ കുടുംബത്തിലും വലിയ മാറ്റം ഉണ്ടാക്കി, എലിസബത്തിൻ്റെ കുടുംബത്തിലും വലിയ മാറ്റം ഉണ്ടാക്കി. പിന്നെ അവിടുന്ന് പാട്ടാ, രണ്ടുപേരും പാട്ടാ, എലിസബത്ത് മേരി പാട്ടാ. ആത്മനിറവ് എവിടെയുണ്ടോ അവിടെ പാട്ടുണ്ട്. ആത്മനിറവുണ്ടോ പാടും, പാടും, എപ്പോഴും പാടും, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പാടും, പാട്ടെഴുതും. പുതിയ പാട്ടുകൾ ഇനിയും ജനിക്കട്ടെ. ആത്മാവിൻ്റെ പാട്ടുകൾ, അഭിഷേകത്തിൻ്റെ പാട്ടുകൾ, നിയോഗത്തിൻ്റെ പാട്ടുകൾ, തീവ്ര പാട്ടുകൾ ഇനിയും ജനിക്കട്ടെ. ഓ ജീസസ്, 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 ജീസസ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇപ്പോൾ എത്ര പേരുടെ മേൽ വന്നു? ശീമൻ്റെ മേൽ വന്നു, മേരിയുടെ മേൽ വന്നു, എലിസബത്തിൻ്റെ മേൽ വന്നു, പിള്ളയുടെ മേൽ വന്നു, യൗവനാരത്തിൻ്റെ മേൽ വന്നു. സ്തോത്രം. അപ്പോൾ പിന്നെ യേശു പറഞ്ഞ് ശരിയാണോ? യോഹന്നാൻ്റെ സുവിശേഷം 7 അധ്യായം 37-38 വാക്യങ്ങൾ
ഇവിടെ വായിക്കുന്നത് കേട്ടാലും. യോഹന്നാന്റെ സുവിശേഷം 7:37-39 വാക്യങ്ങൾ വായിക്കുന്നു. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. ആമേൻ. അടുത്ത വാക്യം, അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. അടുത്തത്, യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. ഇതാണ് വിശദീകരിച്ചു കൊണ്ടിരുന്നത്. ആത്മാവ് വന്നിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആത്മാവ് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ 4 സംഭവം കണ്ടു. ഇനിയും ഓൾഡ് ടെസ്റ്റമെന്റിലോട്ട് പോയാൽ ശൗലിന്റെ മേൽ വന്നു, ദാവീദിന്റെ മേൽ വന്നു, ഗിദയോന്റെ മേൽ വന്നു, ശിംഷോന്റെ മേൽ വന്നു, ഇബ്താഹിന്റെ മേൽ വന്നു. അപ്പോൾ പിന്നെ യേശു തമ്പുരാൻ പറഞ്ഞത് എന്താണ്? ശ്രദ്ധിച്ചാലും ഇത് പഠിക്കണം. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് ഒരു ആവേശം, ഒരു ബഹളം, ഒരു കയ്യടി മാത്രമല്ല, ടീച്ചിങ് ഉണ്ട്. ടീച്ചിങ് ഇല്ലാത്തതൊന്നും നമ്മൾ അംഗീകരിക്കുകയില്ല. പഠിപ്പിക്കലില്ലാത്തതൊന്നും ഈ സഭ അംഗീകരിക്കുകയില്ല. ആ പുള്ളി സ്വപ്നം കണ്ടു, ഈ പുള്ളിക്ക് വെളിപ്പാട് കണ്ടതെന്നും പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുകയില്ല. തിരുവെഴുത്തിൽ ഇല്ലാത്തതൊന്നും നമ്മൾ പഠിപ്പിക്കത്തില്ല. പരിശുദ്ധാത്മാവ് വന്നിട്ടില്ലായിരുന്നു എന്ന് ഇപ്പൊ വായിച്ചു. ഒന്നുകൂടെ വായിച്ച് 38-39. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അടുത്തത്, അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള അപ്പൊ ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യമാണ്. ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. ആത്മാവ് വന്നിട്ടുണ്ടല്ലോ കർത്താവേ, മറുപടി, അതിന് മുമ്പ് വന്നത് സെലക്റ്റഡ് ആയിട്ടുള്ള ചില വ്യക്തികളുടെ മേലാണ്. അതൊരു പ്രത്യേക സമയത്തേക്കാണ്, അതൊരു പ്രത്യേക ഉദ്ദേശത്തിനാണ്. അത് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതല്ല, ദാഹിച്ചിട്ട് കിട്ടിയതല്ല, കാത്തിരുന്നിട്ട് കിട്ടിയതല്ല. ദൈവം തിരഞ്ഞെടുത്ത ചില വ്യക്തികളുടെ മേൽ ചില പ്രത്യേക സമയത്ത് ചില പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ദൈവം നേരിട്ട് അയച്ചതാണ്. എന്നാൽ ഈ 37, 38, 39 പറഞ്ഞത് എല്ലാവർക്കും വേണ്ടിയുള്ളതാ, ദാഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാ, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാ, കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാ, പാസ്റ്റർമാർക്ക് വേണ്ടിയുള്ളതല്ല, സെൻട്രൽ പാസ്റ്റർമാർക്ക് വേണ്ടിയുള്ളതല്ല, സീനിയേഴ്സിന് വേണ്ടിയുള്ളതല്ല, പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുന്ന ഒരു കാലം, കുഞ്ഞുങ്ങളുടെ മേൽ ആത്മാവിനെ പകരുന്ന ഒരു കാലം. ഓ, ആ നല്ല കാലത്ത് ജീവിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. ആ നല്ല കാലത്ത് ജീവിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. ഹല്ലേലൂയ. ഓ, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എല്ലാവർക്കും കിട്ടുന്ന ഒരു അഭിഷേകം, ഓ, എല്ലാവരുടെ മേലും പകരുന്ന ഒരു ആത്മാവ്. ആ നല്ല ദിവസത്തിന് ആ ഇക്കാര്യങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നതിനാൽ കരങ്ങൾ ഉയർത്തി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അവനിത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള, ഇനി അവിടെയും ഒരു പഠനമുണ്ട്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വസിച്ചവർക്ക് അപ്പൊ പരിശുദ്ധാത്മാവില്ലേ? ഉണ്ട്, ഉണ്ട്. എടുക്കാം യോഹന്നാന്റെ സുവിശേഷം 14. ഇത് അല്പം സമയം പോകുന്ന ഒരു വാക്യമാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടത്തും പറഞ്ഞ ഒരു കാര്യം ഒന്നുകൂടെ പറയുകയാണ്. ഏകദേശം 2 കൊല്ലമായി പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ വലിയ പ്രേരണ തന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ യോഗത്തിലും, മരണ വീട്ടിലും കല്യാണ വീട്ടിലും ഒഴിച്ച് എല്ലായിടത്തും ഇത് മാത്രം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. അതുകൊണ്ട് ഇതുകൂടെ പറയാതെ പറ്റത്തില്ല. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള. അപ്പോൾ ഒരു ചോദ്യം, വിശ്വസിച്ചപ്പം ലഭിച്ചില്ലേ? ലഭിച്ചു. 14 യോഹന്നാന്റെ സുവിശേഷം 14:16. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. കേട്ടല്ലോ, കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം സ്വർഗത്തിൽ ചെന്നിട്ട്
പിതാവിനോട് ചോദിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ. ഓക്കെ, അടുത്ത വാക്യം. ലോകം അവനെ കാണുകയോ ആരേ പരിശുദ്ധാത്മാവിനെ. അങ്ങനെയാണെങ്കിൽ പ്ലീസ് വായിക്കുന്ന പാസ്റ്ററോട് ഞാനൊരു റിക്വസ്റ്റ്, അവനെ എഴുതിയിരിക്കുന്നിടത്ത് പരിശുദ്ധാത്മാവെന്നാക്കി വായിച്ചേ. ലോകം പരിശുദ്ധാത്മാവിനെ കാണുകയോ അറിയുകയോ ചെയ്യുകയാൽ അതിന് പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ കഴിയുകയില്ല. ക്ലിയറായോ? ക്ലിയറായല്ലോ. ഒന്നുകൂടെ വായിച്ചേ. ലോകം പരിശുദ്ധാത്മാവിനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ പരിശുദ്ധാത്മാവ് അവനെ ലഭിക്കുവാൻ കഴിയുകയില്ല. ലോകത്തിന് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ കഴിയുകയില്ല. നിങ്ങളോ പരിശുദ്ധാത്മാവ് നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിനെ അറിയുന്നു. ഇതുകൊണ്ട് അതിന് സമയം എടുക്കും എന്ന് പറഞ്ഞേ. നിങ്ങളിൽ ഇരിക്കുന്നു പരിശുദ്ധാത്മാവ്, നിങ്ങൾ അറിയുന്ന പരിശുദ്ധാത്മാവ്, നിങ്ങൾക്കിനി ലഭിക്കാൻ പോണ പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് ആർക്കാ ലഭിക്കുന്നേ? പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ളവർക്കാ. ഈ ഒരു കാര്യത്തിലായി കുഴച്ചിൽ മുഴുവൻ കിടക്കുന്നേ. രക്ഷിക്കപ്പെട്ടപ്പോഴേ കിട്ടിയെന്നേ, കിട്ടിയില്ലെന്ന് ആര് പറയും? കിട്ടിയില്ലെന്ന് പറയുന്ന അറിവില്ലാത്തവരാ. സംശയമുണ്ടോ? 1 കൊരിന്ത്യർ 12:3. ആകയാൽ ദൈവാത്മാവിൽ സംസാരിക്കുന്നവൻ ആരും യേശു ശപിക്കപ്പെട്ടവൻ എന്ന് പറയുകയില്ല. പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങളെ ഗ്രഹിപ്പിക്കുന്നു. യേശു കർത്താവ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? രക്ഷിക്കപ്പെടും. അപ്പൊ രക്ഷിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം? പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെങ്കിലേ പറ്റുള്ളൂ. പരിശുദ്ധാത്മ പ്രേരണയാലാണ് നാം യേശുവിനെ സ്വീകരിക്കുന്നത്. സ്തോത്രം. ഒരു ഹല്ലേലൂയ അവർക്ക് പറഞ്ഞാണ്ട്. അയ്യോ, അന്നേരം അവർക്കൊക്കെ പരിശുദ്ധാത്മാവ് ഉണ്ടോ അല്ലേ? അയ്യോ, അത് മോശമായി പോവല്ലോ അല്ലേ? ചിലരെ പറ്റി നമുക്കൊരു ധാരണയുണ്ട് അവർക്ക് പരിശുദ്ധാത്മാവില്ലെന്ന്. അങ്ങനെയൊന്നും അടച്ചു കയറി പറയരുത്. ഒക്കെ പരിശുദ്ധാത്മാവ് ഉള്ളവരാ. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവർക്കെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ അതല്ല അഭിഷേകം, അതല്ല ആത്മസ്നാനം, അതല്ല ആത്മനിറവ്. ഇതൊരു സെക്കൻഡ് എക്സ്പീരിയൻസാണ്. എത്ര ക്ലിയറായിട്ടാണ് കർത്താവ് പറഞ്ഞത്? ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരും. ലോകത്തിന് അവനെ കിട്ടത്തില്ല, നിങ്ങൾക്ക് അവനെ കിട്ടും. കാരണം അവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എൻ്റെ പാസ്റ്റർ, ഇതായ കൺഫ്യൂഷനാണല്ലോ. ആ അതെ, ത്രിത്വം. നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലായോ? മനസ്സിലാകാത്തതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം എന്നാ, എന്നേക്കാൾ ചെറുതല്ലേ, ചെറുതാണോ എൻ്റെ ദൈവം? എൻ്റെ ലോജിക്കിന് ഒതുങ്ങുന്നവനാണോ എൻ്റെ ദൈവം? എൻ്റെ ബുദ്ധിയിൽ ഒതുങ്ങുന്നവനാണോ എൻ്റെ ദൈവം? വചനം അങ്ങനെ പറയുന്നു, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് 3 ദൈവമുണ്ടോ? ഇല്ല. പിന്നെ എന്നാ ഈ 3 എണ്ണം പറയുന്നേ? ഉള്ളതുകൊണ്ട് എവിടെയാ ഉള്ളത്? യേശു സ്നാനപ്പെടുമ്പോൾ. യേശു വെള്ളത്തിൽ നിൽക്കുന്നു. യേശു ദൈവമാണോ? ഉറക്കെ പറ. ഉറക്കെ പറ. ആമേൻ. യേശു ദൈവമാണോ? അതെ. യേശു സ്നാനത്തിന് വെള്ളത്തിൽ നിൽക്കുക. സ്വർഗം അന്നേരം കാലിയാണോ? ദൈവമായ യേശു വെള്ളത്തിൽ നിൽക്കുമ്പോൾ സ്വർഗം കാലിയാണോ? പിതാവായ ദൈവം അവിടെ ഉണ്ട്. യേശു സ്നാനപ്പെടുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം. ഒന്ന് ഉറക്കെ പറഞ്ഞു, എന്താ ശബ്ദം? അതാര് പറഞ്ഞു? അപ്പം രണ്ടായോ? ആമേൻ. പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ അവൻ്റെ മേലെ ഇറങ്ങി. 3 ആയോ? ഇതെങ്ങനെ 1 ആകുന്നു? എനിക്കറിയാൻ മേലെന്നേ. 1 + 1 = 1 എത്ര? ഇല്ല, ഞങ്ങൾ കൂട്ടുന്നില്ല, ഞങ്ങൾ ഗുണിക്കുന്നേ ഉള്ളൂ. അപ്പൊ കുഴപ്പമില്ലല്ലോ. 1 × 1 = 1. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ഇതിനെല്ലാം വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. യഹോവസാക്ഷികൾക്ക് ഇത് കേട്ടാൽ ചങ്കുപൊട്ടിപ്പോവും. അവരൊന്നും എന്നേക്കുമായി നശിച്ചിട്ടില്ല. കഴിയുന്ന പോലെ കൈയും കാലും ഇട്ടടിക്കുകയും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ത്രിത്വം, ത്രിയേക ദൈവം, അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് രക്ഷിക്കപ്പെടുന്ന വ്യക്തിയിൽ ഉണ്ട്. പക്ഷേ അതല്ല ആത്മനിറവ്, അതല്ല ആത്മസ്നാനം, അതല്ല അഭിഷേകം.
അത് പിന്നെ എന്നാ പാസ്റ്ററെ, അതിപ്പോൾ പ്രാപിക്കുമ്പോൾ അറിയാം. സ്തോത്രം. പ്രാപിക്കുമ്പോൾ അറിയാം. അപ്പോൾ ഒരു സമുദ്രം പോലുള്ള വിഷയത്തിലോട്ട് ദൈവം നമ്മളെ കൊണ്ടുപോയിരിക്കുക. നിങ്ങളിത് പഠിക്കണം. ഞാൻ ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യമാണ് ഞാനങ്ങ് പറയുക. മലയാളത്തിൽ ഞാനൊരു കുറച്ച് പുസ്തകങ്ങളുടെ പേര് പറയാം, അതൊക്കെ ഒന്ന് മേടിച്ച് വായിച്ചോ, പഠിക്കാം. ചെറുപ്പക്കാർ ഇത് പഠിക്കണം. പാസ്റ്റർ കെ എബ്രഹാം എഴുതിയ പരിശുദ്ധാത്മ സ്നാനം എന്ന പുസ്തകം, ടി ടി ശാമുവൽ സാർ എഴുതിയ തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവ് എന്ന പുസ്തകം തീർന്നെങ്കിൽ ICPF ചുമതല വഹിക്കുന്ന സഹോദരന്മാരെ, ദൈവദാസന്മാരെ വിളിക്കുക, ആ പുസ്തകം കിട്ടും. ഇപ്പോൾ വീണ്ടും റീപ്രിൻ്റ് ചെയ്തു. സ്തോത്രം. ഇപ്പം IPC കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് ഒരു പുസ്തകം ഇറക്കി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. വേഗത്തിൽ മേടിച്ചുകൊള്ളുക. തീർന്നില്ല, ജനറൽ കൗൺസിൽ മുൻകൈയെടുത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ചൊരു മനോഹരമായ ബുക്ക് ഇറക്കി. അത് പ്രിന്റ് ചെയ്ത് തീർന്നതെന്നാണ് ഞാൻ കേട്ടെ, കുമ്മനാട് കൺവെൻഷൻ വെച്ച് തന്നെ. വാങ്ങണം, വായിക്കണം, പഠിക്കണം. എന്തിനാ ഇത് പറയുന്നത്? നമ്മുടെ ആളുകൾ അഭിഷേകം പ്രാപിക്കണം. മറുവശം പറഞ്ഞുകൊണ്ട് എന്നാ ഗുണം? കിട്ടുന്ന അവസരത്തിലല്ല ആത്മനിറവിൻ്റെ പ്രവർത്തനങ്ങളെ തല്ലിക്കെടുത്തുന്ന വാക്കുകൾ പറഞ്ഞിട്ട് നിങ്ങളുടെ ശുശ്രൂഷയാൽ ആരെങ്കിലും അഭിഷേകം പ്രാപിച്ചോ സാറേ? നിങ്ങൾക്ക് അതിലൊരു നൊമ്പരമില്ലേ? ഈ തലമുറ ആത്മനിറവ് പ്രാപിക്കണ്ടേ എങ്കിൽ അതിനൊരു ഉത്സാഹിപ്പിക്ക്, അതിലേക്ക് അവരെ നടത്ത. സ്തോത്രം. സ്തോത്രം. ഓക്കെ. അപ്പൊ പരിശുദ്ധാത്മാവ് യേശു തേജസ്കരിക്കപ്പെട്ട ശേഷമേ വരുള്ളെന്ന് യോഹന്നാൻ 7:39 പറയുന്നു. പക്ഷേ അതെന്തോ എന്നറിയാവോ? അത് ആ പ്രത്യേക അനുഭവത്തെയാ ഉദ്ദേശിക്കുന്നത്. മർക്കോസിൻ്റെ മാളികമുറിയിലെ കാര്യമാണ്. ഓക്കെ. അങ്ങനെയാണെങ്കിൽ എന്ത് മനസ്സിലാക്കണം? പരിശുദ്ധാത്മാവിൻ്റെ അനുഭവങ്ങൾ, നിറവ്, വരങ്ങൾ, ശാക്തീകരണം ഒക്കെ കിട്ടണമെങ്കിൽ യേശുവിൻ്റെ ക്രൂശ് മരണം, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, യേശുവിൻ്റെ അടക്കം, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വരണം. അതിനുശേഷമേ ഇത് നിങ്ങൾക്ക് ലഭ്യമാകുകയുള്ളൂ എന്നൊരർത്ഥം അതിനകത്ത് അടിഞ്ഞുകിടക്കുക. യേശു ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്താലേ ഈ അനുഭവം വരത്തുള്ളെന്ന്. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ ഇന്ന് യേശുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റാലേ പെന്തക്കോസ്തിൻ്റെ അനുഭവം പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. സ്നാനത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു നിർത്തിയല്ലോ. യേശുവിനോടുകൂടെ മരിക്കുവാൻ, യേശുവിനോടുകൂടി അടക്കപ്പെടുവാൻ, യേശുവിനോടുകൂടി ഉയർത്തെഴുന്നേൽക്കുവാൻ ഇതാ നിന്റെ മുൻപിൽ വാതിൽ തുറന്നു കിടക്കുന്നു. രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. അപ്പൊ ക്രൂശിക്കപ്പെട്ട യേശുവിനെ അറിയാതെ, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ അറിയാതെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ നോക്കണ്ട, നോക്കണ്ട. താങ്ക് യു ജീസസ്. കർത്താവിൻ്റെ മരണത്തിലൂടെയും അടക്കത്തിലൂടെയും ഉയർപ്പിലൂടെയും ലഭിക്കുന്ന നന്മയാണ് ആത്മനിറവിൻ്റെ അനുഭവം. ഹാലലുയാ, ഹാലലുയാ. യേശുവിൻ്റെ മരണത്താലും അടക്കത്താലും ഉയർപ്പിനാലും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നന്മയാണ് ആത്മനിറവ്. കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. എന്താ പ്രയോജനം? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥനെ നിങ്ങളുടെ അടുക്കൽ അയക്കിയില്ല. അതുകൊണ്ട് യേശുവിൻ്റെ മരണവും അടക്കവും ഉയർപ്പും നമുക്ക് ഇഫക്റ്റീവാക്കുന്നത് ആത്മനിറവിലൂടെയാണ്. കൈകൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ആമേൻ, ആമേൻ. യേശു പറഞ്ഞ വാക്യത്തിലേക്ക് നമുക്ക് ഇറങ്ങാൻ പോവുക. 37, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. തിരുവെഴുത്ത് പറയുന്ന പോലെ, തിരുവെഴുത്ത് നദികളെ കുറിച്ച് പറയുന്നുണ്ടോ? ഉണ്ട്. 2:10, തോട്ടം നനപ്പാൻ ഒരു നദി ഏദനിൽ നിന്നോ പുറപ്പെട്ടു. ആമേൻ. അത് ദൈവത്തിൻ്റെ നദിയാണേ, സംശയമില്ലല്ലോ. കൈകൾ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്താണ് ആ നദിയുടെ ജോലി? ദൈവത്തിൻ്റെ തോട്ടം നനയ്ക്കുക. ഉണങ്ങിക്കിടക്കുന്നവരെല്ലാം ഇന്ന് രാത്രി പറ, ആ നദി എൻ്റെ തോട്ടത്തിലോട്ടൊന്ന് ഒഴുകണമേ. ഞങ്ങളിങ്ങനെ സഞ്ചരിച്ച് ചുഴിക്കുന്നവരാ, ചില തോട്ടമൊക്കെ ഉണങ്ങി വരണ്ട
കിടക്കുന്നത്. അവിടെ ചെന്നാൽ നമ്മൾ കൂടി ഉണങ്ങിപ്പോവും. എൻ്റെ ദൈവമേ എന്നെ ഇങ്ങോട്ട് എന്തിനാ അയച്ചതെന്നൊക്കെ ഞാൻ ചിലയിടത്തിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നാമതേ ആരോഗ്യമില്ല, നെഞ്ചുവേദന, കണ്ണിന് ചില പ്രയാസം, എന്ത് കാര്യത്തിനാ എന്നൊക്കെ ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, ഇവിടെയും ഒരു നരവ് ദൈവം അയക്കാൻ പോവുക, ഇവിടെയും ദൈവം ഒരു നരവ് അയക്കാൻ പോവുക. ഹല്ലേലൂയാ. നിൻ്റെ ജീവിതം ഒരു മരുഭൂമിയല്ലേ സഹോദര? നിന്റെ വീടൊരു മരുഭൂമിയല്ലേ സഹോദരി? നിന്റെ സഭ വെറു ഉണങ്ങിക്കിടക്കുന്നൊരവസ്ഥയല്ലേ? ജീവനില്ലാത്ത ഒരവസ്ഥയല്ലേ? സ്തുതിക്കാൻ ആരുമില്ലാത്ത, ചലനമില്ലാത്ത, ജീവനില്ലാത്ത സഭ. ഒറ്റ വഴിയേ ഉള്ളൂ, വെള്ളം വരണം. മരുഭൂമിക്ക് മാറ്റം വരണോ? നദി ഒഴുകി വരണം. നിന്റെ കുടുംബത്തിലെ വരൾച്ച മാറാൻ, നിന്റെ ജീവിതത്തിലെ വരൾച്ച മാറാൻ, നിന്റെ സഭയുടെ വരൾച്ച മാറാൻ ഈ നദിയൊന്നൊഴുകാൻ ഇന്ന് രാത്രി നിന്നെ ഒന്ന് ഏൽപ്പിച്ചുകൂടെ? ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടോ. ജീവജല നദി ഇവിടെ ഒഴുകുമെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ സ്വപ്നം കാണുന്നു. ഹല്ലേലൂയാ. ചലിക്കുന്ന പ്രാണികൾ ജീവിക്കുന്ന രാത്രിയായി രാത്രി തീരട്ടെ. തിരുവല്ല പട്ടണം മുഴുവനും ഈ നദി ഒഴുകി ചെല്ലട്ടെ. ഹല്ലേലൂയാ. ചലിക്കുന്ന പ്രാണികൾ ജീവിക്കട്ടെ. രണ്ടാമത് സങ്കീർത്തനത്തിലേ വായിച്ചോ, 46-ാം സങ്കീർത്തനം 4-ാം വാക്യം. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതിൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ഒരു നദിയുണ്ട്, വളരെ ചരിത്രം അറിയാവുന്നൊരു ഹിസ്റ്ററി പഠിച്ചിട്ടുള്ളൊരു ഒരു നദിയൊന്നും അല്ല, എന്തൊരു നദിയുണ്ട്. അതൊന്നും അല്ല മക്കളെ ഈ പറയുന്നേ, ദൈവത്തിനൊരു നദിയേ ഉള്ളൂ. ആ നദി വെളിപ്പാട് പുസ്തകത്തിൽ ചെല്ലുമ്പോൾ സിംഹാസനത്തിൽ നിന്നൊഴുകുന്നു. ഒരു നദിയുണ്ട്. ഇത് 46-ൻ്റെ ഒന്നുകൂടെ നമ്മൾ തിരിച്ചു വന്ന് വായിക്കും. സമയം ഓടിപ്പോവുകയാണ്, ഞാൻ മറ്റേതും കൂടെ വായിപ്പിക്കുക. എസെക്കിയേൽ 47:1. അവൻ എന്നെ ആലയത്തിൻ്റെ പ്രവേശനത്തിങ്കൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിൻ്റെ ഉമ്മരപ്പടിയുടെ കീഴെ നിന്ന് വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. കണ്ടു. ആലയത്തിൻ്റെ മുഖം കിഴക്കോട്ടല്ലോ, ആ വെള്ളം ആലയത്തിൽ വലത്തുഭാഗത്ത് കീഴെ നിന്ന് യാഗപീഠത്തിന് തെക്കുവശമായി ഒഴുകി. ആലയത്തിൻ്റെ അടിയിൽ വെള്ളം വന്നാൽ പിന്നെ ആലയം നിൽക്കുമോ? മൊത്തം വെള്ളത്തിലാണ് ഇപ്പോൾ ഈ പള്ളി ഇരിക്കുന്നത്. എന്തെങ്കിലും മനസ്സിലാക്കാൻ വിഷമമുണ്ടോ? ഇത് പ്രകൃതിയിലെ നദിയല്ല, ഇത് ഹോളി സ്പിരിറ്റിനല്ലേ സൂചിപ്പിക്കുന്നത്? ഇത് ദൈവത്തിൻ്റെ നദിയല്ലേ? എന്തിനാ വിഷമിക്കുന്നത്? ഇത് ദൈവത്തിൻ്റെ നദിയല്ലേ? നിൻ്റെ ചർച്ചിൽ ഇങ്ങനെ ഒരു നദി ഒഴുകുന്നുണ്ടോ? ദൈവസഭ ഇതുപോലെ ആവണം. എങ്ങോട്ട് തിരിഞ്ഞാലും ആത്മപ്രവാഹം, എന്ത് ചെയ്താലും ആത്മനിറവിൽ, പാടിയാലും പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്താലും ആത്മനിറവിൽ. അവൻ വടക്കോട്ടുള്ള ഗോപുരത്തിൽ കൂടി എന്നെ പുറത്തു കൊണ്ടു ചെന്ന് പുറത്തെ വഴിയായി കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി പുറത്തെ ഗോപുരത്തിലേക്ക് ചുറ്റി നടത്തിക്കൊണ്ടുപോയി. ചുറ്റി കറക്കി കൊണ്ടുപോയി. വെള്ളം വലത്തുഭാഗത്തു കൂടി ഒഴുകുന്നത് ഞാൻ കണ്ടു. അവിടെ ചെന്നപ്പോ അവിടെ വെള്ളം. ഇനി വായിച്ചു. ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു, 1000 മുഴം അളന്നു, എന്നെ വെള്ളത്തിൽ കൂടി കിടക്കുമാറാക്കി. 1000 മുഴം അളന്ന് എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങിയപ്പം വെള്ളം നരിയാണിയോളമായി. അടുത്ത വാക്യം. അവൻ പിന്നെയും 1000 മുഴം അളന്നു, എന്നെ വെള്ളത്തിൽ കൂടി കിടക്കുമാറാക്കി, വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു, എന്നെ കിടക്കുമാറാക്കി, വെള്ളം അരയോളമായി. വെള്ളം കേറി കേറി വരിക. കാര്യം എന്നാന്ന് ആർക്കെങ്കിലും പറയാമോ? വെള്ളം കൂടിയതാണോ? ആണോ? ചോദ്യോത്തരത്തിന് പറ്റിയ മീറ്റിംഗ് അല്ലിത്. വെള്ളം കൂടിയിട്ടില്ല, ആളിറങ്ങിയതാ. ദേർ ഈസ് ദ റിവർ. മാറ്റമൊന്നുമില്ല. ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. നീ ഇറങ്ങുന്നതനുസരിച്ച് അളവ് മാറും. ഇതിനെന്നാ വ്യാഖ്യാനിക്കാൻ വിഷമം? ഇതിന് ഗ്രഹിക്കൊന്നും പഠിക്കണ്ടല്ലോ. ഗ്രഹിക്കാനാണെങ്കിൽ ഇത് മതി, അല്ല നശിപ്പിക്കാനാണെങ്കിൽ ഇതുപോരാ. സ്തോത്രം. ഗ്രഹിക്കാനാണെങ്കിൽ ഇത് മതി. ഇതുപോലെ ഒരു യോഗത്തിൽ എനിക്കത് നിങ്ങളെ നടന്നു കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ നിന്നങ്ങ് പറയുക. ഒരു സ്റ്റെപ്പ് ഞാൻ ഇറങ്ങിയപ്പോൾ വെള്ളവിടം വരെയായി. ഒരു സ്റ്റെപ്പൂടെ ഞാൻ ഇറങ്ങിയപ്പോൾ വെള്ളവിടം വരെയായി. ഒരു സ്റ്റെപ്പൂടെ ഞാൻ ഇറങ്ങിയപ്പോൾ വെള്ളവിടം വരെയായി. വെള്ളത്തിനൊരു മാറ്റവും ഇല്ല. നിനക്ക് മാറ്റം വന്നാൽ
ഇന്ന് രാത്രി നിന്റെ ലെവലിൽ മാറ്റം വരും. ഇറങ്ങാൻ മനസ്സുണ്ടോ? ആ, ഇറങ്ങാൻ മനസ്സില്ല, കാരണം പേഴ്സ് തടിയും. പണ്ടൊരു ഉണർവ് കാലത്ത് ഒരു അച്ചായൻ ചാടുമ്പോൾ ഇവിടെ പിടിച്ചുകൊണ്ട് ചാടി. അപ്പോൾ പ്രായമുള്ളൊരു പാസ് ചോദിച്ചാൽ എന്നാ അച്ചാ അവിടെ പിടിച്ച്, ഇച്ചിരി പൈസ ഉള്ളത് അവിടെയാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഇറങ്ങാത്തെ. പൈസ വിട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട. സ്തോത്രം. സത്യം പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം എത്ര ശ്രേഷ്ഠമാണ്. ഒന്ന് ഇറങ്ങാവോ ഇന്ന് രാത്രി, ഒന്ന് ഇറങ്ങാവോ? ചിലർക്ക് ഇവിടം വരേ ഉള്ളൂ. നിന്റെ കുറ്റമല്ല, നീ കൊല്ലം കുറയായിട്ട് അവിടെ നിൽക്കുക. ചിലർക്ക് ഇവിടം വരെ ആയിട്ടുണ്ട്, ചിലർക്ക് ഇവിടം വരെ ആയിട്ടുണ്ട്, ചിലർക്ക് ഇത്ര ആയിട്ടുണ്ട്. ഇനി ഇറങ്ങിയാൽ നിന്റെ പിടിവിടും. ഇനി ഇറങ്ങിയാൽ കാല് തലത്തുനിന്ന് പറയും. കൺട്രോൾ മുഴുവനും ഹോളി സ്പിരിറ്റിന്. ഓ എൻ്റെ ദൈവമേ, ഇങ്ങനെയൊരു അനുഭവത്തിലേക്ക് ഐ പി സി സഭയെ മാറ്റണമേ, ഷാരോൺ സഭയെ മാറ്റണമേ, അസംബ്ലി സഭ ഗോഡിനെ മാറ്റണമേ, ചർച്ച് ഓഫ് ഗോഡിനെ മാറ്റണമേ, ഇൻഡിപെൻഡൻസ് സഭകളെ മാറ്റണമേ, കേരളത്തിലെ സഭകളെ മാറ്റണമേ, മലയാളി ചർച്ചുകളിൽ വലിയ ആത്മപ്രവാഹം അയക്കണമേ. എത്ര പേർക്ക് മനസ്സുണ്ട് ഇറങ്ങാൻ? അവൻ പിന്നെയും 1000 മുഴം അളന്നു, അത് എനിക്ക് കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി. ഹല്ലേലൂയാ. വെള്ളം പൊങ്ങി. ദൈവത്തിന്റെ നദിയെ നിങ്ങൾ ഇന്ന് രാത്രി കാണുക. ദൈവത്തിന്റെ നദിയെ ഇന്ന് രാത്രി നിങ്ങൾ കാണുക. ഇനി വായിച്ചോ. നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി തീർന്നു. അടുത്തത്, അവൻ എന്നോട് മനുഷ്യപുത്ര കണ്ടുപോയെന്ന് ചോദിച്ചു. പിന്നെ അവൻ എന്നെ നദീതീരത്തും മടങ്ങിച്ചൊല്ലുവാൻ ഇടയാക്കി. ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ നദീതീരത്ത് ഇക്കരെയും അക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു. നേരത്തെ കാണാഞ്ഞ് നദിയുടെ അനുഭവം നിന്റെ കാഴ്ചപ്പാടിനെ മാറ്റും. ആത്മനദിയുടെ ആഴമേറിയ അനുഭവങ്ങൾ നിന്റെ കാഴ്ചപ്പാടിനെ മാറ്റും, നിന്റെ പരിസരങ്ങളെ മാറ്റും, നിന്റെ സഭയുടെ സ്ഥിതി മാറ്റും, നിന്റെ കുടുംബത്തിൻ്റെ സ്ഥിതി മാറ്റും, നിന്റെ തലമുറയുടെ മേൽ വലിയ മാറ്റം വരും. ഇന്നലെ വരെ ഫലമില്ലാതിരുന്ന ചിലതിന് ഫലമുണ്ടാകാൻ പോകുന്നു. ഇന്നലെ വരെ ഫലശൂന്യൻ, യൂസ്ലെസ് എന്ന് എഴുതി തള്ളിയ ചിലത് ഫലമുള്ളതാകാൻ പോകുന്നു. നേരത്തെ പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യം പറയുക, മേരിയുടെ മേൽ ആത്മാവ് വന്നു. ലൂക്കോസ് 1:35 എന്താ സംഭവിച്ചേ? അവിടെ ഗർഭപാത്രത്തിൽ ദൈവശക്തി വ്യാപരിച്ചു. ഒരു ദൂത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നാൽ ഇന്നലെ വരെ നടക്കത്തില്ലെന്ന് ഡോക്ടർ എഴുതി തള്ളിയ ചിലതിൻ്റെ മേൽ ദൈവശക്തിയുടെ വ്യാപാരം ഉണ്ടാവും. നടക്കത്തില്ല എന്ന് എഴുതി തള്ളിയ ചിലത് റിപ്പോർട്ട് വലിച്ചു കീറിക്കളഞ്ഞുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ദിവസങ്ങൾ നിന്റെ മുൻപിലുണ്ടെന്ന് ആത്മാവ് ദൂത് പറയുന്നു. താങ്ക് യു ജീസസ്. നടക്കുകയില്ല. ഇമ്പോസിബിൾ എന്ന് 2018 മുഴുവൻ നീ പറഞ്ഞ ചില വിഷയത്തിന്മേൽ ആത്മാവിന്റെ സ്പർശനമുണ്ടായാൽ അത് പോസിബിൾ ആകാൻ പോകുന്നു. നടന്നിട്ടില്ലാത്ത ചിലത്, നടക്കില്ലെന്ന് പറഞ്ഞ ചിലത് ചിലർക്ക് വേണ്ടി നടക്കുന്നു. ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, അത് ഏറ്റെടുത്ത് ദൈവത്തെ സ്തുതിക്കൂ. ആത്മപകർച്ചയുടെ സമയമായി. പ്രസംഗം മുഴുവൻ തീർക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ചിലരുടെ മേൽ അത്ഭുതം നടക്കട്ടെ. ചിലരുടെ ശരീരത്തിൽ, ആന്തരിക അവയവങ്ങളിൽ ദൈവപ്രവൃത്തി നടക്കുന്നു. റിപ്പയർ നടക്കുന്നു. പുതുസൃഷ്ടി നടക്കുന്നു. നടക്കാത്ത ചിലത് നടക്കുന്നു. ചിലതിനെ അഴിച്ചു പണിയുന്നു. ചില രോഗസൗഖ്യങ്ങൾ ഇവിടെ നടക്കുന്നു. അടുത്ത ദിവസം ഇവിടെ നിങ്ങൾ സാക്ഷ്യം പറയത്തക്ക വേണം ചില അടയാളങ്ങൾ ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന് ഇടം കൊടുക്ക്. ക്ഷീണങ്ങൾ മാറട്ടെ. നാവിന്റെ കെട്ടുകൾ അഴിയട്ടെ. അന്യഭാഷ മുടങ്ങിക്കിടന്ന ചിലത്, അടച്ചു വെച്ച ചില ഫയലുകൾ തുറന്നു വരട്ടെ യേശുവിൻ നാമത്തിൽ. സൗഖ്യങ്ങൾ നടക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തി ഈ ക്രൂസൈഡിൽ വ്യാപരിക്കുന്നു. ഇവിടെ മാത്രമല്ല, ഇത് ലൈവ് കാണുന്നവർക്കും ഇന്ന് രാത്രി ഇത് അനുഭവിക്കാം.
ഒരു സാധാരണ യോഗം പോലെ പ്രസംഗം തീർന്ന് പുസ്തകം മടക്കി പേന ഇമ്പോക്കിട്ടിട്ട് പോകരുത്. നിന്റെ മേൽ ഒരു വലിയ ശക്തിയുടെ പ്രവാഹം ഇറങ്ങണം. ഇറങ്ങിയിട്ടേ പോകാവുള്ളൂ, പ്രാപിച്ചിട്ടേ പോകാവുള്ളൂ, പ്രാപിച്ചിട്ടേ പോകാവുള്ളൂ. പ്രസംഗിച്ച് നിർത്തുന്ന യോഗമല്ലിത്, ആത്മാവ് പ്രവർത്തിക്കുന്ന യോഗമാണിത്. അനേകർ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, അനേകർ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നും നോക്കണ്ട, ഒന്നും കാണാനില്ല ഇവിടെ, പ്രാപിക്കാനേ ഉള്ളൂ. ഒരു കുഴപ്പമില്ല, ദൈവത്തിൻ്റെ ആത്മാവാണ്. ഒരു കൽട്ടും ഇവിടെ പറയത്തില്ല. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണ്. അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കത്തില്ല, മീൻ ചോദിച്ചാൽ പാപിനെ കൊടുക്കത്തില്ല. ഇന്നിവിടെ ഒഴുകുന്നത് ദൈവത്തിന്റെ നദിയാണ്. നദിയെ കുറിച്ച് പറഞ്ഞോണ്ട് വല്ല കാര്യമുണ്ടോ? നദിയിലോട്ട് എടുത്ത് ചാടണ്ടേ? ഏ, ഒഴുകണ്ടേ? നീ ഒന്ന് അനുഭവിക്കണ്ടേ? നിന്റെ സകല നിരാശ മാറാൻ പോവുക. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച രാത്രിയാണ്. നീ കുറെ കാലമായി നദിയുടെ കരയെ കൂടെ നടന്ന് കമന്റ് പാസാക്കി നടക്കുക. ഇന്ന് നിന്നെ ഒരിക്കൽ കൂടെ വിളിക്കുക, നദിയിലോട്ട് ഇറങ്ങുക. ഏത് പ്രായത്തിലും മാറ്റം പ്രതീക്ഷിക്കാം, ഏത് പ്രായത്തിലും ഉണർവ് പ്രതീക്ഷിക്കാം. ഏ പ്രായത്തെ മാറ്റുന്ന ഒരു അഭിഷേകം, ജീർണിച്ചു പോയ അസ്ഥികളെ ജീവിപ്പിക്കുന്ന ഒരു അഭിഷേകം, ഡോക്ടർമാർ എഴുതി തള്ളിയ ഗർഭപാത്രത്തിൽ മാറ്റം വരുത്തുന്ന ഒരു അഭിഷേകം, തലമുറകളെ സ്ഥിതി മാറ്റുന്ന ഒരു അഭിഷേകം. ഇന്ന് ഇവിടെ വന്ന് ഒരൊറ്റയാൾ വെറുതെ പോകത്തില്ല. ഇത് ഞാൻ ആത്മാവിനെ പറയുന്നത്. ഷാരാ ബാ ഖാലാ റാസാ ജൂഡാ ബാലാ സന്നാ റഖാലാ ബാ വെളിപ്പാട് പുസ്തകം 22:1 വെളിപ്പാട് പുസ്തകം 22:1 ഉറക്കെ വായിച്ചേ. വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി. ദൈവത്തിനും കുഞ്ഞാടിനും രണ്ട് സിംഹാസനം ഇല്ല, ഒറ്റ സിംഹാസനം, ത്രിത്വം. അടുത്ത വാക്യം, പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി. സിംഹാസനത്തിൽ നിന്ന് നിന്റെ അകത്തോട് ഒഴുകാൻ പോണത്, ആ നദിയാ ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ ഒഴുകുന്നത്, ആ രാത്രി തിരുവല്ല പട്ടണത്തിൽ ഒഴുകുന്ന നദി. എനിക്കിത് വേണ്ടെന്നാണോ നീ പറയുന്നത്? പേടിക്കണ്ട, ഈ നദിയിൽ ആരും മുങ്ങിച്ചാകത്തില്ല, ഈ നദിയിൽ ആർക്കും അപകടം ഉണ്ടാകത്തില്ല. ഈ നദിയിൽ ക്ഷുദ്ര ജീവികളില്ല, നിന്നെ പിടിച്ചു തിന്നുന്ന മൃഗങ്ങൾ ഇതിനകത്തില്ല. നിന്റെ ശത്രുവിനേക്കാൾ നിന്നെ കരുത്തരാക്കുന്ന, നിന്റെ ശത്രുവിനേക്കാൾ നിന്നെ കരുത്തരാക്കുന്ന, നിന്റെ കേട് പോക്കുന്ന, നിന്നെ പുതു മനുഷ്യനാക്കുന്ന നദി. ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്ക് വരും. കഴിഞ്ഞ യോഗങ്ങളിലൊക്കെ നമ്മൾ ഇവിടം വരെ കണ്ടിട്ടുണ്ട്, കഴിഞ്ഞ യോഗങ്ങളിലൊക്കെ ഇവിടം വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞു പോകണ്ട, ഇതൊന്നുമല്ല കാര്യം. ചിലപ്പോൾ രാത്രി യോഗങ്ങൾ പ്രഭാതം വരെ പോയിട്ടുണ്ട് പെന്തിക്കോസിൽ. ഉണ്ടോ അച്ഛാ? ഉണ്ട്. ഒരു ദിവസം ഒന്നും പറഞ്ഞ് വെച്ചിട്ട് 3-4 ദിവസത്തേക്ക് നീണ്ടുപോയിട്ടുണ്ട് പെന്തിക്കോസിൽ. ആ ഒരു പെന്തക്കോസ് മടങ്ങി വരുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? ആ ഒരു പെന്തക്കോസ് മടങ്ങി വരുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? നിന്റെ പ്രോഗ്രാം ഷീറ്റൊക്കെ വലിച്ചേറിക്കള, ദൈവത്തിന് ഒരു പ്രോഗ്രാം ഉണ്ട്. നാൽപ്പത്താറാം സങ്കീർത്തനത്തിലെ നദിയെ കുറിച്ച് ഒരു വാക്കൂടെ പറഞ്ഞോണ്ട്, ഒന്ന് വായിച്ചേ, ഉറക്കെ വായിച്ചേ, ഒന്നുകൂടെ വായിച്ചേ, ഒന്ന് മുതൽ വായിച്ചേ.
ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും, ഭൂമി മാറുന്നു, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യ വീണാലും, അപ്പം അതിന്റെ പേരാ സുനാമി ആണോ? വേറൊരു പേരില്ല. പർവ്വത ഇളകിയിട്ട് കടലി ചാടി, അപ്പൊ പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റുമോ? വായിച്ചോ. അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും, അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഒരു നദിയുണ്ട്. എന്തുകൊണ്ടാ ഭയപ്പെടാതെന്നറിയോ? എന്തുകൊണ്ടാ? ഒരു നദിയുള്ളതുകൊണ്ട്. ഇതിനെ ഒന്ന് ചിന്തിച്ചാൽ സാഹിത്യകാരന്മാർ ഇത് വായിച്ചാൽ പൊട്ടിച്ചിരിക്കും. കടൽ ഇളകിയാൽ പിന്നെ നദിക്ക് വല്ല നിലനിൽപ്പുണ്ടോ? കടല് കയറി പർവ്വതം പോലും അടിച്ച് താഴെ ഇടുമ്പോൾ പറയാ എനിക്കൊരു നദിയുണ്ടെന്ന്. മനസ്സിലാക്കിക്കണം, അത് പെരിയാറല്ല, അത് ഗംഗയല്ല, അത് കാവേരിയല്ല, അത് ദൈവത്തിൻ്റെ നദിയാ. അങ്ങനെയാണ് അതിനകത്തെ ദൂതന്നെ കേട്ടോണം, നിന്റെ പ്രതിസന്ധിയെയും നിന്റെ പരിതസ്ഥിതിയെയും കീഴടക്കുന്ന ഒരു നദി. നിന്റെ പരിതസ്ഥിതിയെയും നിന്റെ പ്രതിസന്ധിയെയും അതിജീവിക്കാൻ നിന്നെ പ്രാപ്തനാക്കുന്ന ഒരു നദി. ഓരോരുത്തരുടെയും പരിതസ്ഥിതി ഒന്ന് കണക്കിലെടുത്തേ, സർക്കംസ്റ്റാൻസസ് ഒന്ന് എടുത്തേ. അതിനകത്തല്ല ഇപ്പൊ നിൽക്കുന്നേ, അതിന്റെ അപ്പുറത്ത് നിന്നെ കയറ്റാൻ പോവുക. നിന്റെ ശാരീരിക പരിതസ്ഥിതി, നിന്റെ ഹാർട്ടിന്റെ ലെവൽ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇങ്ങനെ ഒരു സർക്കംസ്റ്റാൻസസിലല്ല ഇരിക്കുന്നത്. ഈ നദി നിന്നിലേക്ക് ഒഴുകിയാൽ നിന്റെ സാഹചര്യത്തിന്റെ മുകളിൽ നീ കയറും. ഒന്ന് വിശ്വസിക്കന്റെ കൂടെ പറപ്പേ, നിന്റെ സാഹചര്യത്തിന് മുകളിലോട്ട് നിന്നെ കയറുക. ഇന്ന് രാത്രി ചിലരെ ദൈവം കയറ്റുന്നു. This is a special time. This is a time of revival. This is a time of anointing. ദൈവത്തിന്റെ തേജസ് പ്രാപിച്ചോ.